What's up guys? Welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ഈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് മസിൽസ് ഗ്രോത്ത് ആകത്തുള്ളൂ. നമുക്ക് ഒരു എന്താ പറയണ്ടേ ക്ലീൻ ഈറ്റിംഗ് ആണ് നമുക്ക് നല്ല ഒരു ഷ്രെഡഡ് ആയിട്ടുള്ള ബൈസപ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ബാക്കിയുള്ള മസിൽസ് ആണെങ്കിലും ട്രൈസപ്സിൻ്റെ ആണെങ്കിലും ഒരു തെളിഞ്ഞ് നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ എസ്തെറ്റിക് ലുക്ക് നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലീൻ ഈറ്റ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. 6 പാക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലീൻ ഈറ്റ് ചെയ്തിട്ടേ കാര്യമുള്ളൂ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ക്ലീൻ ഈറ്റിംഗ് എന്ന് എല്ലാവരും പറയുന്നുണ്ടെങ്കിലും എന്താണ് ഈ ക്ലീൻ ഈറ്റിംഗ് എന്നുള്ളതിനെപ്പറ്റി പലർക്കും ഡൗട്ട് കാണുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ കവർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ക്ലീൻ ഈറ്റിംഗ് എന്താണ്, അതുപോലെ തന്നെ ക്ലീൻ ഈറ്റിംഗ് നമ്മുടെ ഡയറ്റിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി എന്തൊക്കെ ഫുഡാണ് നമ്മൾ കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് അവോയ്ഡ് ചെയ്യേണ്ടത്, നമ്മുടെ ഹാർഡ്വേർഡ് യൂണിവേഴ്സിറ്റി എന്താണ് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ വേണ്ടി പ്രിഫർ ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയൊക്കെ ആയിരിക്കും നമ്മൾ കവർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ ഗൈസ്, നമുക്ക് ആദ്യം തന്നെ എന്താണ് ക്ലീൻ ഈറ്റിംഗ് എന്നുള്ളതിനെ പറ്റി സംസാരിക്കാം. ക്ലീൻ ഈറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഡേർട്ടി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ട് കഴിക്കുന്ന ആ ഒരു പ്രോസസ്സിനെല്ലാം നമ്മൾ ക്ലീൻ ഈറ്റിംഗ് എന്ന് പറയുന്നത്. ക്ലീൻ ഈറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ്, അതുപോലെ തന്നെ നമുക്ക് ആ കിട്ടുന്ന റോ ആയിട്ടുള്ള ഫുഡ് ഉണ്ടല്ലോ, ആ നാച്ചുറൽ ആയിട്ടുള്ള ഫുഡ്, അതിന് ഒരുപാട് പ്രോസസ്സ് ചെയ്യാതെ ആ നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ തന്നെ കഴിക്കുന്ന ആ ഒരു രീതി, അതിനെയാണ് നമ്മൾ ക്ലീൻ ഈറ്റിംഗ് എന്ന് പറയുന്നത്. അതായത് പ്രോസസ്സ് ചെയ്യാതെ നമുക്ക് നാച്ചുറൽ ആയിട്ടൊരു ഫുഡ് കിട്ടുന്ന അതേപടി തന്നെ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ക്ലീൻ ഈറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്ലീൻ ഈറ്റിംഗിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട കുറേയധികം ഫുഡുകളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പറയാനുള്ള ഒരു പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സും നമ്മുടെ ഈ പറയുന്ന ഡയറ്റ് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം കഴിക്കാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടാണ്. എങ്ങനെ കഴിയും, നമ്മൾ കറി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിനകത്ത് നമ്മൾ ഓയിലും അതുപോലെ തന്നെ സാൾട്ടും എല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാലഡ്സ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ സാലഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം റോ ആയിട്ടുള്ള വെജിറ്റബിൾസ് അരിഞ്ഞിട്ട്, വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം അരിഞ്ഞിട്ട് അത് നമ്മൾ റോ ആയിട്ട് തന്നെ പച്ചയ്ക്ക് തന്നെ കഴിക്കുന്ന ഒരു രീതി, അതിനാണ് സാലഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാലഡ്സ് നിങ്ങൾക്ക് എല്ലാ ഫുഡിൻ്റെയും കൂടെ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമ്മൾ സാലഡ് കുറേ കഴിച്ച് കഴിയുമ്പോഴത്തേനും ഇത് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറേ നേരത്തേക്ക് വിശക്കത്തുമില്ല. അപ്പം ഈ പറയുന്ന സാലഡിൻ്റെ കൂടെ നമ്മൾ മിനിമം നമ്മളൊരു 3-ൽ കൂടുതൽ വെറൈറ്റി ഉള്ള വെജിറ്റബിൾസ് എങ്കിലും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇത് നമ്മൾ ഈ പറയുന്ന ഗ്രീൻസിന് ഒഴിവാക്കിയിട്ടാണ്, അതായത് ചീര പോലുള്ള സംഭവങ്ങൾ നമ്മൾ ആഡ് ചെയ്യാം, അതിന് ഒഴിവാക്കിയിട്ടാണ് ബാക്കി വരുന്ന വെറൈറ്റീസിൻ്റെ കാര്യം പറയുന്നത്. 3 വെറൈറ്റീസ് എങ്കിലും നമുക്ക് ഉണ്ടായിരിക്കണം, കളർഫുൾ ആയിരിക്കണം നമ്മുടെ ഈ പറയുന്ന സാലഡ്. കാരണം എങ്കിലും നമുക്ക് ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഫുഡ് നമുക്ക് കഴിക്കാൻ സാധിക്കും. ന്യൂട്രീഷൻ വാല്യൂ കൂടാൻ വേണ്ടിയിട്ടാണ് വെറൈറ്റീസ് ഓഫ് വെജിറ്റബിൾസ് കഴിക്കണം എന്ന് പറയുന്നത്. കാരണം ചിലതിനകത്ത് ചില വിറ്റമിൻസ് കാണത്തില്ല, ചിലതിനകത്ത് ചില വിറ്റമിൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാ വിറ്റമിൻസും കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു മൾട്ടി വിറ്റമിൻ ടാബ്ലറ്റ് കിട്ടുന്ന രീതിയിൽ നമുക്ക് ഒരു ഗുണം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന വെറൈറ്റീസ് വേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന ഫ്രൂട്ട്സും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. സ്ട്രോബെറീസ്, ആപ്പിൾ, അതുപോലെ തന്നെ ബെറി ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് ആഡ് ചെയ്യാം. നട്ട്സ് വേണം നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ ന്യൂട്രീഷ്യസ് വാല്യൂ കൂടുകയാണ്, ക്ലീൻ ഡയറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ക്ലീൻ ഈറ്റിംഗ് ആണ് ഈ പറയുന്ന ഒരു രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം സാലഡ് കൂടുതലായിട്ട് നിങ്ങളുടെ ഡയറ്റിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുക. ഇനി പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഞാൻ ആദ്യം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉൾപ്പെടുത്തേണ്ട സംഭവമാണ്, ക്ലീൻ ഈറ്റിങ്ങിന് വേണ്ടി നിങ്ങൾ കഴിക്കേണ്ട സംഭവമാണെന്നുണ്ടെങ്കിൽ രണ്ടാമതായിട്ട് ഇപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത് നിങ്ങൾ എന്താണ് അവോയ്ഡ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അതായത് ഈ പ്രോസസ്ഡ് ഫുഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് പാക്കേജ്ഡ് ആയിട്ടുള്ള ഫുഡുകൾ നമുക്ക് കിട്ടാറുണ്ട്. അതായത് നമുക്ക് ചിപ്സ് ഐറ്റംസ് തന്നെയാണെങ്കിലും സോൾട്ടൊക്കെ ഇട്ടിട്ട് പ്രിസർവേറ്റീവ്സ് ഒക്കെ ആഡ് ചെയ്ത്, ഇൻ കേസ് നമുക്കിപ്പോൾ ഒരു ഉദാഹരണം തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പീനട്ട് ബട്ടർ നമുക്ക് പല രീതിയിലുള്ള അവൈലബിൾ ആണ്. നമുക്ക് വേണമെങ്കിൽ പീനട്ട് ബട്ടർ ഓൾ നാച്ചുറൽ ആയിട്ടുള്ള പീനട്ട് ബട്ടറും കിട്ടും, പക്ഷേ അതേസമയം നമുക്ക് നല്ല ഫ്ലേവറൊക്കെ ആഡ് ചെയ്തിട്ടുള്ള പീനട്ട് ബട്ടറും കിട്ടും, ചോക്ലേറ്റ് ഫ്ലേവറിലുള്ള പീനട്ട് ബട്ടർ കിട്ടും. ഈ ചോക്ലേറ്റ് ഫ്ലേവറുള്ള ഈ പറയുന്ന പീനട്ട് ബട്ടറിനകത്ത് എന്തൊക്കെയാണ് വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് പ്രിസർവേറ്റീവ്സ് വരുന്നുണ്ട്, മണത്തിന് വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും സാധനങ്ങൾ അഡിക്റ്റീവ്സ് ആഡ് ചെയ്യുന്നുണ്ടാവും, സ്റ്റെബിലൈസേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട്. സ്റ്റെബിലൈസേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മൾ മിക്സിയിൽ ചുമ്മാ പീനട്ട് ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് അത് ബ്രെഡിൽ തേച്ചിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ജാമൊക്കെ പറ്റുന്നതുകൊണ്ട് പറ്റത്തില്ല, അത് കുറച്ച് വിട്ടുവിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഈ വിട്ട് ഇരിക്കാതിരിക്കാൻ വേണ്ടി നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ഒരു ജാമിൻ്റെ ഒക്കെ ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്റ്റെബിലൈസേഴ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി വെജിറ്റബിൾ ഓയിൽസ് ആയിരിക്കും കൂടുതലായിട്ടും ആഡ് ചെയ്യുന്നത്. വെജിറ്റബിൾ ഓയിൽസിനെ പറ്റി നിങ്ങൾക്ക് അറിയായിരിക്കും, നല്ല രീതിയിൽ ട്രാൻസ് ഫാറ്റ് ഉള്ള ഒരു സംഭവമാണ് വെജിറ്റബിൾ ഓയിൽസ്. അപ്പോൾ ഈ ട്രാൻസ് ഫാറ്റും സാച്ചുറേറ്റഡ് ഫാറ്റും എല്ലാം ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും കൊള്ളത്തില്ല, നമ്മുടെ ശരീരത്തിൽ കൊള്ളത്തില്ല, അതൊരു ക്ലീൻ ഈറ്റിംഗ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ രീതിയിലുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കരുത്. മാക്സിമം പ്രോസസ്ഡ് അല്ലാത്ത ഹോൾ ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. ഇനിയിപ്പം ബ്രെഡിൻ്റെ കേസിലോട്ട് വരികയാണെന്നുണ്ടെങ്കിലും വൈറ്റ് ബ്രെഡ് ഉണ്ട്, അല്ലാതെ ഹോൾ വീറ്റ് ബ്രെഡ് ഉണ്ട്. അപ്പോൾ ഹോൾ വീറ്റ് ബ്രെഡ് കഴിക്കുക, ഹോൾ ഗ്രെയിൻ ബ്രെഡ് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന രീതിയിൽ ഫൈബർ അടങ്ങിയ ഫുഡുകൾ കഴിക്കുക. അപ്പം ഈ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡിന് വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിറ്റമിൻസ് അതിനകത്ത് കാണത്തില്ല, വിറ്റമിൻസ് മിനറൽസൊക്കെ കുറേയൊക്കെ പോയിട്ടുണ്ടാവും പ്രോസസ്സിങ് എല്ലാം കഴിയുമ്പോഴത്തേനും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നിന്ന് ഫൈബറും നഷ്ടപ്പെട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതിന് ലഭിക്കുന്ന ഒരേ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷുഗറാണ്. അതായത് നമുക്ക് കൊള്ളത്തില്ലാത്ത, നമ്മുടെ ശരീരത്തിന് ആവശ്യം ഇല്ലാത്ത അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള സംഭവം തന്നെയാണ് ഷുഗർ, പക്ഷേ
ഒരുപാട് ചെന്നാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഷുഗർ തന്നെയാണ് കൂടുതലും നമുക്ക് ഈ പ്രോസസ്ഡ് ഫുഡിൽ നിന്ന് കിട്ടുന്നത്. അതേസമയം നമ്മുടെ ദഹനത്തിന് സഹായിക്കുന്ന ഇൻഫ്ലമേഷനൊക്കെ അവോയ്ഡ് ചെയ്യുന്ന ഫൈബർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കുറവാണ്. അതുപോലെ ന്യൂട്രീഷ്യൻസ് വാല്യൂവും വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോസസ്ഡ് ഫുഡുകൾ മാക്സിമം അവോയ്ഡ് ചെയ്ത് നിർത്തുക. ഇനി അടുത്തതായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലേബൽസ് വായിച്ചതിന് ശേഷം മാത്രം ഈ പറയുന്ന ചില ഫുഡുകൾ ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞോളൂ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കരുത്. പക്ഷേ നമുക്ക് എന്നാലും കഴിക്കാൻ പറ്റുന്ന ചില ഫുഡുകളുണ്ട്. പ്രോസസ്ഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് അങ്ങ് പ്രോസസ്സ് ചെയ്തതല്ല. ഈ ഫുഡുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇപ്പോൾ ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് പച്ചക്കറികളൊക്കെ ഈ പറയുന്ന പാക്കറ്റ്സിലായിട്ട് വരാറുണ്ട്. പച്ചക്കറികൾ സാലഡൊക്കെ ഓൾറെഡി അവർ അരിഞ്ഞ് ആ ഒരു സാലഡ് രീതിയിലാക്കിയിട്ടൊക്കെ നമുക്ക് തരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കഴിക്കാവുന്ന തന്നെയാണ്. പക്ഷേ നിങ്ങൾ ഉറപ്പായിട്ടും എൻ്റെ ലേബൽ ചെക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. ലേബൽ നോക്കാൻ നേരത്തെ അതിനകത്ത് ഒരുപാട് സോഡിയം അടങ്ങിയിട്ടില്ല, വേറെ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഉറപ്പ് വെക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവം ചീത്തയായിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്ത് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പാക്കേജിലായിട്ട് വരുന്ന വെജിറ്റബിൾസും മീറ്റ് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ മീറ്റ് എല്ലാം നമുക്കിങ്ങനെ അവൈലബിൾ ആണ്. നമുക്ക് ചിക്കൻ്റെ വിങ്സ്, ചിക്കൻ്റെ ബ്രസ്റ്റ് മാത്രമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് പാക്കറ്റ്സിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ അതിനകത്ത് വേറെ സംഭവങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അപ്പോൾ അത് ലേബിൾസ് ചെക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഇനി അതുപോലെ തന്നെ റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സും നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞത് പ്രോസസ്ഡ് ആയിട്ടുള്ള ആ ഒരു ഫുഡിൻ്റെ കാറ്റഗറിയിൽ തന്നെ വരുന്ന സംഭവമാണ് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ്. അപ്പോൾ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് ഇപ്പം വൈറ്റ് റൈസ് നമ്മൾ ഒരുപാട് കഴിക്കുകയാണ്. വൈറ്റ് റൈസിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് ആണ്, പെട്ടെന്ന് ദഹിക്കുകയും ചെയ്യും. നമുക്ക് ഈ പറയുന്ന നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസുലിൻ എപ്പോഴും ഇങ്ങനെ റൈസ് ചെയ്ത് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരാനുള്ള സാധ്യതയുണ്ട്. ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കൂടിയ ഫുഡാണ്. ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുന്നതനുസരിച്ച് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഗ്ലൂക്കോസ് നമ്മുടെ ബ്ലഡിലോട്ട് ചെല്ലും. അപ്പോൾ അതൊട്ടും നമുക്ക് കൊള്ളത്തില്ലാത്ത സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ ഒബിസിറ്റി പോലുള്ള പ്രശ്നങ്ങൾ, നമുക്ക് ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങൾ ഇതെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സും അവോയ്ഡ് ചേർത്തുക, ഹോൾ ഗ്രെയിൻസ് മാത്രം കഴിക്കുക. അടുത്തായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓയിൽസും അതുപോലെ തന്നെ സ്പ്രെഡ്സൊക്കെ മേടിക്കാൻ പറ്റുന്നത്, അതായത് ന്യൂട്രില്ല പോലുള്ള സംഭവങ്ങൾ, പീനട്ട് ബട്ടർ പോലുള്ള സ്പ്രെഡുകളൊക്കെ മേടിക്കാൻ നേരത്തെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഓയിലിൻ്റെ കേസ് തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ആയിട്ടുള്ള നമ്മുടെ കോക്കനട്ട് ഓയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് ഈ പറഞ്ഞ സോയാബീൻ ഓയിലും അതുപോലെ തന്നെ നമുക്ക് കോൺ ഓയിലൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ കോൺ ഓയിൽ, സോയാബീൻ ഓയിലൊക്കെ omega-6 ഫാറ്റി ആസിഡ്സ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒബിസിറ്റി പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ omega-6 വളരെ കുറച്ച് ചേർത്തിട്ട് omega-3 അടങ്ങിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. omega-3 ഫാറ്റ് അടങ്ങിയേക്കുന്ന ഫുഡുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവക്കാഡോയ്ക്ക് അത് അടങ്ങിയിട്ടുണ്ട്, ഫാറ്റി ഫിഷിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിഷ് ഓയിലൊക്കെ നമുക്ക് omega-3 തരുന്ന സപ്ലിമെൻറ്റ്സ് ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ടും കഴിക്കാവുന്നതാണ്. അത് സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നതിനെ പറ്റിയല്ല, നമ്മളിപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള ഫുഡ്, അതായത് ക്ലീൻ ഫുഡ് കഴിക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. അതായത് ഫാറ്റി ഫിഷ് കഴിക്കുക, അവക്കാഡോസ് കഴിക്കാവുന്നതാണ്. അതുപോലെ നട്ട്സിനകത്തൊക്കെ omega-3 ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആസ് യൂഷ്വൽ നമ്മൾ എല്ലാത്തിനകത്തും പറയാറുള്ള സംഭവമാണ്, അതായത് ഷുഗർ അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, ഷുഗർ ആഡഡ് ആയിട്ടുള്ള ഫുഡുകൾ ഒഴിവാക്കുക. അപ്പോൾ ആഡഡ് ഷുഗർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, നമ്മളൊരു സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ ഒരു പ്ലേറ്റ് അടങ്ങിയിരിക്കുന്ന പച്ചക്കറി ഇങ്ങനെയൊക്കെ കൂടുതൽ കലോറീസ് ആയിരിക്കും അതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അതും പ്ലെയിൻ കലോറീസാണ്. നമ്മുടെ ശരീരത്തിന് അതുകൊണ്ട് വലിയ ഗുണമൊന്നും കാണത്തില്ല. പ്ലെയിൻ ആയിട്ടുള്ള കലോറീസ് ഒരുപാട് ചെന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലായതുകൊണ്ട് തന്നെ ഇൻസുലിൻ സ്പൈക്ക് ആവും. ഒരുപാട് നേരം ഇൻസുലിൻ സ്പൈക്ക് ഇങ്ങനെ ഒരുപാട് തവണ ഇങ്ങനെ ആയി കഴിയുമ്പോഴത്തേനും നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലുള്ള പ്രോബ്ലംസ് വരും. അതുകൊണ്ട് തന്നെ പ്രമേഹം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒട്ടും ഹെൽത്തിന് കൊള്ളുന്നതല്ല ഈ പറയുന്ന ഷുഗറി ആയിട്ടുള്ള ഫുഡുകൾ. അപ്പോൾ ഷുഗറി ആയിട്ടുള്ള ഫുഡുകൾ അവോയ്ഡ് ചെയ്യുക. ആൽക്കഹോൾ കൺസംഷൻ ആസ് യൂഷ്വൽ ഈ ആൽക്കഹോൾ കൺസംഷൻ കുറയ്ക്കുക. ആൽക്കഹോൾ കൺസംഷനെ പറ്റി ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല, ഡെഫിനറ്റ് ആയിട്ട് പോയി നോക്കുക. അതായത് എന്തൊരു ആൽക്കഹോളാണ് ഒരു ദിവസം നമുക്ക് കൺസ്യൂം ചെയ്യാവുന്നതിനെ പറ്റിയെല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം പറ്റുമെങ്കിൽ ആൽക്കഹോൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സ്നാക്സ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ സ്നാക്സ് നമ്മൾ ഈ പറയുന്ന പാക്കറ്റ്സിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഈ ബിങ്കോ പോലുള്ള ലേസ് പോലുള്ള സ്നാക്സ് അവോയ്ഡ് ചെയ്യുക. പകരം നിങ്ങൾക്ക് നട്ട്സും അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇതൊക്കെ നിങ്ങൾക്ക് സ്നാക്കായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പം സ്നാക്കിനെ പറ്റി ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് സിമ്പിളായിട്ട് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന 3 ഡിഫറൻറ്റ് സ്നാക്സിനെ പറ്റി വീഡിയോ നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്റ്റേ ട്യൂൺഡ് ആയിട്ടിരിക്കുക. അപ്പോൾ സ്നാക്സ് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ന്യൂട്രീഷണൽ വാല്യൂ കൂട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഈ പറയുന്ന വെജിറ്റബിൾസ് അതുപോലെ തന്നെ നട്ട്സ് ഇതൊക്കെ കൺസ്യൂം ചെയ്യുക. മെയിനായിട്ട് നമ്മൾ ഈ സ്നാക്സ് ഒക്കെ കഴിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിന് കഴിക്കുന്ന സംഭവങ്ങളായിരിക്കും. നമുക്ക് നമ്മുടെ കണ്ണ് എപ്പോൾ പെട്ടെന്ന് ചെല്ലുന്നിടത്തെ സാധനങ്ങൾ എടുത്തായിരിക്കും നമ്മൾ കഴിക്കുന്നത്. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ തന്നെ എന്താണ് ഇരിക്കുന്നത് അതായിരിക്കും നമ്മൾ ആദ്യം എടുത്ത് കഴിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സ്നാക്സ് ഇനിയിപ്പോൾ മേടിച്ച് വയ്ക്കുകയാണെങ്കിൽ തന്നെ മാറ്റി വെച്ചേക്കുക. നമുക്ക് കൈ ഒരുപാട് പെട്ടെന്ന് ചെല്ലാത്ത രീതിയിൽ മാറ്റി വെച്ചേക്കുക. പകരം ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് ഫ്രണ്ടോട്ട് വെച്ചേക്കുക. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള സംഭവം ഓട്ടോമാറ്റിക്കലി നമുക്ക് തിന്നാൻ വേണ്ടിയിട്ട് തോന്നും. അപ്പം ഏതായാലും അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബീവറേജ് നമ്മൾ കൂടുതലായിട്ട് കൺസ്യൂം ചെയ്യുന്ന ബീവറേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊക്കക്കോളയോ പെപ്സിയോ ഒന്നും ആയിരിക്കരുത്. നമ്മൾ മാക്സിമം നമ്മൾ വാട്ടർ, പ്ലെയിൻ ആയിട്ടുള്ള വാട്ടർ തന്നെ മാക്സിമം കുടിക്കാൻ വേണ്ടി നോക്കുക. ഇനിയിപ്പോൾ ചായ കാപ്പി കുടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഷുഗർ ആഡ് ചെയ്തിട്ട് മാത്രം കുടിക്കുക. അത് ഷുഗർ ആഡ് ചെയ്ത് ഒരു നേരം മാത്രം കഴിക്കാൻ പറ്റുമെന്ന് നോക്കുക. അതുപോലെ തന്നെ
ബാക്കിയുള്ള സമയങ്ങളിൽ കഴിക്കാൻ നേരത്തെ വിത്തൗട്ട് ഷുഗർ നിങ്ങൾ കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. അതുപോലെ തന്നെ ലെമണൊക്കെ ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞ് നമുക്ക് ഈ ഒരു ഫ്ലേവർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ വാട്ടറിന് ഫ്ലേവർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ലെമണൊക്കെ ചെറുതായിട്ട് പിഴിഞ്ഞ് കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പം ഷുഗർ ആർഡർ ആയിട്ടുള്ള ബീവറേജസ് ഐറ്റംസ് എല്ലാം അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ബോട്ടം ലൈനിലോട്ട് വന്നു കഴിയുമ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണുമായിരിക്കും. നമ്മൾ ഈ കഴിക്കുന്ന സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം നാച്ചുറൽ ആയിരിക്കണം. അതായത് പ്രോസസ്സിങ് വളരെ കുറച്ച് ചെയ്തിട്ടുള്ള, കുറച്ച് റിഫൈൻഡ് ആയിട്ട് ഉള്ള, അതായത് നാച്ചുറൽ ആയിട്ട് തന്നെയുള്ള ഫുഡുകൾ നമ്മൾ കൺസ്യൂം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ക്ലീൻ ഡയറ്റാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് കാര്യങ്ങൾ എന്താണ് ഹെൽത്തി ഈറ്റിംഗ്, എന്താണ് ക്ലീൻ ഈറ്റിംഗ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണുമായിരിക്കും. കട്ടിങ് ചെയ്യേണ്ട ടൈമിലും അതുപോലെ നമുക്കൊന്ന് ബോഡി ഷെഡ് ചെയ്തെടുക്കാനൊക്കെ ക്ലീൻ ഈറ്റിംഗ് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ക്ലീൻ ഈറ്റിംഗ് ആണ് ബെസ്റ്റ് ഡയറ്റ് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഈ ക്ലീൻ ഈറ്റിങ്ങിനും അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഏതായാലും ഞാൻ നിങ്ങൾക്ക് കഴിക്കേണ്ട ക്ലീൻ ഈറ്റിംഗ് ടൈമിൽ നിങ്ങൾ കഴിക്കേണ്ട സ്നാക്സിനെ പറ്റി കുറച്ച് വീഡിയോസ് ഏതായാലും ഇനിയിപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതായിരുന്നു, ഇഷ്ടപ്പെട്ട ഡെഫിനറ്റ് ആയിട്ടും ലൈക്ക് ചെയ്യുക. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പം താഴെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും കാര്യങ്ങളെല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്. അപ്പോൾ മറ്റേ കിട്ടില്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.